ഹായ്, ഞാൻ ആദിഷ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പലരും എന്നോട് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. സർ, അവൾ എന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ അവൻ എന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ആ ബ്ലോക്ക് മാറ്റിക്കൊണ്ട് എനിക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരു പവർഫുൾ ആയിട്ടുള്ള ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കാണ്. ഇതൊരു റൈറ്റിംഗ് ആക്ടിവിറ്റിയാണ്. ഇത് ടോട്ടൽ നിങ്ങൾ ചെയ്യേണ്ടത് 11 ദിവസമാണ്. 11 ദിവസം ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ഇത് ആവർത്തിച്ച് ചെയ്യരുത്, വിട്ടേക്കണം. എങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ മാനിഫെസ്റ്റേഷൻ നടക്കുന്നതാണ്. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ളത് പറയാം. രാവിലെ എണീറ്റ ഉടനെ, അതല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് തൊട്ട് മുൻപാണ് ഈ ഒരു റൈറ്റിംഗ് ആക്ടിവിറ്റി നിങ്ങൾ ചെയ്യേണ്ടത്. 2 നേരം ചെയ്യണമെന്നില്ല, ഏതെങ്കിലും 1 നേരം മാത്രം ചെയ്യുക. ഞാൻ പറയാൻ പോകുന്ന സെൻറ്റൻസ് അത് നിങ്ങൾ 11 തവണയാണ് എഴുതേണ്ടത്. ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, 11 ദിവസം 11 തവണ വീതമാണ് എഴുതേണ്ടത്. ഏതെങ്കിലും 1 നേരം ചെയ്താൽ മതി. പിന്നെ രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ ഏത് സമയമാണോ ചൂസ് ചെയ്യുന്നത്, ഇപ്പം മോർണിംഗിൽ 6 മണിക്കാണ് നിങ്ങൾ എഴുതുന്നതെങ്കിൽ 11 ദിവസവും മോർണിംഗിൽ 6 മണിക്ക് എഴുതുക. ഇനി രാത്രിയിൽ ഒരു 10 മണിക്കാണ് നിങ്ങൾ എഴുതുന്നതെങ്കിൽ എല്ലാ ദിവസവും, അഥവാ ഈ 11 ദിവസവും രാത്രിയിൽ 10 മണിക്ക് തന്നെ എഴുതുക. ഒരു നോട്ട്ബുക്കോ അല്ലെങ്കിൽ പേജുകളോ ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഏറ്റവും നല്ലത് ഫ്രഷ് ആയിട്ടുള്ള ഒരു ബുക്ക് വാങ്ങിച്ച് അതിൽ എഴുതുന്നതാണ്. ഇനി എന്താണ് നിങ്ങൾ എഴുതേണ്ടത് എന്നുള്ളത് പറഞ്ഞു തരാം. ഒന്ന് നോട്ട് ചെയ്തോളൂ. നിങ്ങൾ എഴുതേണ്ടത്, അവൾ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയും എന്നോട് ചാറ്റ് ചെയ്യുകയും ചെയ്യുന്നതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ് എന്നുള്ളതാണ്. ഇനി ഒരു പെൺകുട്ടിയാണ് എഴുതുന്നതെങ്കിൽ സന്തോഷവതിയാണ് എന്നുള്ള രീതിയിൽ എഴുതാം. ഒന്നുകൂടി പറയാം, നോട്ട് ചെയ്യുക. അവൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും എന്നോട് ചാറ്റ് ചെയ്യുകയും ചെയ്യുന്നതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. പെൺകുട്ടിയാണെങ്കിൽ അവൻ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും എന്നോട് ചാറ്റ് ചെയ്യുകയും ചെയ്യുന്നതിൽ ഞാൻ വളരെയധികം സന്തോഷവതിയാണ് എന്നുള്ള രീതിയിൽ എഴുതുക. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങൾ എഴുതേണ്ടത്. ഓക്കെ, ഇതൊരു 11 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 12-ാമത്തെ ദിവസമോ, അല്ലെങ്കിൽ സാറേ ഒരു 21 ദിവസം കണ്ടിന്യൂ ചെയ്തോട്ടെ, അല്ലെങ്കിൽ ഒരു 30 ദിവസം കണ്ടിന്യൂ ചെയ്തോട്ടെ, റിസൾട്ട് ആയിട്ടില്ല എന്നൊന്നും പറയാൻ വരണ്ട. ഒരു 11 ദിവസം നിങ്ങൾ ചെയ്തിട്ട് ഇത് വിട്ടേക്കുക, റിസൾട്ട് പതിയെ നിങ്ങൾക്ക് വരും. പതിയെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് വരും, ഒരുപാട് നാൾ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. ആ ലെറ്റ് ഇറ്റ് ഗോ എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കണം, അഥവാ യൂണിവേഴ്സിന് അത് സറണ്ടർ ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. അവളോ അവനോ ആരാണോ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത് അവർ അൺബ്ലോക്ക് ചെയ്ത് നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയും നിങ്ങൾ അതിൽ വളരെയധികം ഹാപ്പി ആയിരിക്കുകയും ചെയ്യും. നമ്മൾ ഈ ഒരു സെൻറ്റൻസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും സന്തോഷവതിയാണ് അല്ലെങ്കിൽ സന്തോഷവാനാണ് എന്ന് എഴുതിയിട്ടുള്ളത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കും മെസ്സേജ് ലഭിക്കുന്നുണ്ടായിരിക്കുക. അതുകൊണ്ടാണ് അത് അങ്ങനെ എഴുതിയിട്ടുള്ളത്. നെഗറ്റീവ് ആയിട്ടുള്ള മെസ്സേജ് ലഭിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ സന്തോഷവാനോ സന്തോഷവതിയോ ആവത്തില്ല, അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു സെൻറ്റൻസിൽ അങ്ങനെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന്, നമ്മളതിൽ പോസിറ്റീവ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടാനും പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിൽ ചാറ്റ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്ലസ് അതിൻ്റെ കൂടെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് ഇത്. 11 ദിവസം തുടർച്ചയായിട്ട് ഒരേ സമയത്ത് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും റിസൾട്ട് കിട്ടും. റിസൾട്ട് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ എന്തെങ്കിലും പ്രയാസങ്ങളിലൂടെ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ പേഴ്സണൽ കോച്ചിങ്ങോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നത്തിനുള്ള സൊല്യൂഷനോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഈ വീഡിയോ യൂസ്ഫുൾ ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ മറ്റുള്ളവരിലോട്ട് മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എനിവേ, താങ്ക് യു സോ മച്ച്. നമസ്തേ.